നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൊണ്ട് നിങ്ങളെ ഞാൻ ടെക് വീഡിയോ ഇട്ട് ബോറടിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്ന ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ സീറോ കോസ്റ്റ്, ഒരു രൂപ പോലും ചിലവാക്കാതെ നമ്മളൊരു അക്വേറിയം ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ നല്ല അടിപൊളിയൊരു അക്വേറിയം ആണ്. അപ്പോൾ നിങ്ങൾ എന്നെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഈ ക്രാഫ്റ്റ് ഒന്നും ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടപ്പോൾ ഒരു വിഷമം തോന്നി അങ്ങനെ ഒരു ക്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മീനൊക്കെ വാങ്ങണം, ഇതുപോലെ ചെയ്ത് അക്വാറിയം നല്ല സെറ്റാക്കി അടിപൊളി അക്വാറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണുക. അപ്പം വീഡിയോ കാണാനൊന്നും നിൽക്കേണ്ട, ആദ്യം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഇപ്പോൾ വയ്ക്കുക. പിന്നെ ഈ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം വളരെയധികം പണിപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കുറച്ച് ദിവസങ്ങളെടുത്താണ് ചെയ്തത്. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെയാണ് നമുക്കൊരു അക്വാറിയം ഫിഷ് ടാങ്ക്, രണ്ടും പറയാം, എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ സമയങ്ങളായി നില നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഒരു 4 ഇഞ്ചിൻ്റെ 3 4 ബെൻഡുകളാണ് വേണ്ടത്. 4 ബെൻഡാണ് നമ്മളിവിടെ ടോട്ടൽ എടുത്തേക്കുന്നത്. അതായത് ഇതേ ടൈപ്പ് ഒരു ബെൻ 4 ബെൻഡാണ് വേണ്ടത്. 4 ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ ആണിത്. പിന്നെ വേണ്ടത് നമുക്ക് 4 ഇഞ്ചിൻ്റെ പൈപ്പാണ് വേണ്ടത്. പൈപ്പ് ഇതാ ഈ ഒരു നീളത്തിൽ, അതായത് നിങ്ങളുടെ ഈ ഒരു അക്വാറിയം എത്ര സൈസിന് വേണോ അതിനനുസരിച്ചുള്ള നീളത്തിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അത് ഇങ്ങനത്തെ 4 ഇഞ്ചിൻ്റെ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഇപ്പുറത്തെ ഭാഗം നമ്മളിതാ കട്ട് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെ തുറന്ന രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. മീന് പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അതാ ഈ ഒരു രീതിയിൽ ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് വയ്ക്കണം. കാരണം നമ്മുടെ ബെൻഡ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കട്ട് ചെയ്ത് കളയരുത്, എന്നാൽ ഒരു ബലം കാണത്തില്ല. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഒരു 4 പീസാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഞാൻ അത് കാണിച്ചു തരാം. ഇനി നമുക്കിതായി ഇതിനകത്ത് പെയിൻ്റ് അടിക്കണം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളർ പെയിൻ്റാണ്. അപ്പോൾ ബ്ലൂ കളർ തന്നെ എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളത്തിന് നല്ല ഭംഗി വരും, നല്ല രീതിയിൽ ഒരു അട്രാക്ഷൻ വരും. വെള്ളത്തിന് എപ്പോഴും ലൈറ്റ് ബ്ലൂ കളറാണ് നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൂ കളർ ഇനാമൽ പെയിൻ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങൾ ഉണങ്ങിക്കഴിഞ്ഞ് ഉടനെ തന്നെ മീനിനെ ഇടാൻ പാടില്ല. കാരണം ഇതിൻ്റെ മണമൊന്നും മീനിന് ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും നിങ്ങൾ ഇത് ഒരു 4-5 ദിവസമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വേണം പെയിൻ്റ് അടിച്ച് മീനിനെ ഇടാൻ വേണ്ടി. അപ്പം ഇതായി ഇവിടെ നമ്മൾ ഇവിടെ മൊത്തം പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. 4 എണ്ണവും പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. അകത്ത് മാത്രമേ നമ്മൾ പെയിൻ്റ് അടിക്കുന്നുള്ളൂ. ഓക്കെ, ഇത് വളരെയധികം എളുപ്പത്തിൽ ഉണങ്ങും. പക്ഷേ നമ്മൾ ഇതാ ഉണങ്ങി ഉടനെ തന്നെ നമ്മളങ്ങനെ മീനിനെ ഇടാൻ പാടില്ല. 2-3 ദിവസമൊക്കെ വെള്ളം ഒഴിച്ചതിൽ നിർത്തിയിരിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു മണമൊക്കെ പോവുള്ളൂ. ഇതാ ഇത്രയും പീസുകളാണ് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക, ഞാൻ ഈ കാണിക്കുന്നത് പോലെ. ഓക്കെ, അത് ഇവിടെ 4 പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് മൊത്തം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഏകദേശം സൈഡിൽ നമ്മൾ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ബെൻഡ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളിതാ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ഈ ബെൻഡ് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഇതാ അതിലോട്ട് നമ്മുടെ ബെൻഡ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ബാക്കി ഫുള്ള് നമുക്ക് ഇതുപോലെ ബെൻഡ് വെച്ച് അസംബിൾ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നിങ്ങൾ ഇറുക്കി വെക്കണം, അല്ലെങ്കിൽ ഇതിൽ ലീക്ക് വരും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വെക്കണം, വേറെ സൊല്യൂഷൻ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. ഒന്ന് ഇറുക്കി വെച്ചിരുന്നാൽ മതി. ഇനി നമുക്കത് മൊത്തം ഒന്ന് അസംബിൾ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ മൊത്തം നിങ്ങൾ അസംബിൾ ചെയ്തെടുക്കുക. ഓക്കെ, ഈ ഒരു നീളവും വണ്ണമാണ് നമ്മുടെ ഈ ഒരു അക്വാറിയത്തിന് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു നീളവും വണ്ണമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ആദ്യത്തെ 2 ബെൻഡ് നമ്മളിട്ടു. ഇനി അപ്പുറത്തെ സൈഡിലുള്ള ബെൻഡും കൂടെ ഇടണം. അപ്പം ഞാൻ ഇത് നല്ല ടൈറ്റാക്കിയാണ് വെക്കുന്നത്, കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ലീക്ക് വരാൻ പാടില്ല. ഇപ്പോഴത്തേക്ക് നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടെ നമ്മുടെ ബെൻഡ് വയ്ക്കണം. ഇവിടെ ഒരു പൈപ്പ് വെച്ച് നമുക്കൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോഴത്തേക്ക് നമുക്ക് റൗണ്ടായിട്ട് നമ്മുടെ മീന് ഫുൾ സ്വാതന്ത്ര്യത്തോടെ ചുറ്റിനും കറങ്ങി കിടക്കാൻ പറ്റും. ഓക്കെ നമ്മൾ അസംബിൾ ചെയ്ത ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടെ ഒരു ഡബിൾ കോട്ട് പോലെ അടിക്കുകയാണ്. കാരണം നമ്മൾ നേരത്തെ അടിച്ച പെയിൻറ്റ് അത്ര ഫിനിഷിംഗ് ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ അടിക്കുകയാണ് പെയിൻറ്റ്. അതായത് നമ്മൾ ഈ എൽബോ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഇത് അടിക്കുകയാണ്, പെയിൻറ്റ് അടിക്കുകയാണ്. ഒന്നുകൂടെ നമ്മൾ അടിക്കുകയാണ് മൊത്തം.
അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ല, രണ്ടു മൂന്ന് ദിവസം എടുക്കും. നമ്മളിത് ഫുൾ അടിച്ചെടുക്കുകയാണ്. ഓക്കെ, നമ്മൾ അടിച്ചെടുത്തിട്ട് ഇതാ ഇവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് അടിക്കുന്നത്. അടിച്ചിട്ട് ഇതാ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാം. ഇതാ ഇവിടെ വെള്ളം ഒഴിക്കാതെ തന്നെ വെള്ളം പോയിലിരിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു പെയിൻറ്. ഓക്കെ, നമ്മൾ എൽബോർഡ് അകത്തൊന്നും അടിച്ചില്ല, അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാണുന്ന ഭാഗത്ത് മാത്രം അടിച്ചാൽ മതി. ഓക്കെ, ഇത് നമ്മളിനി ഉണങ്ങി ഒന്ന് ഉണക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. ഓക്കെ, പി വി സി ആയതുകൊണ്ട് വലിയ വെയിറ്റ് ഒന്നുമില്ല, എന്നാലും നമ്മളൊന്ന് രണ്ടുപേരും ചേർന്ന് പിടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇതിനകത്ത് വെള്ളം കെട്ടി നിർത്തി കളഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മണമൊക്കെ പോയതിന് ശേഷം നമ്മളിതാ അക്വാറിയത്തിൽ പോയി നമ്മൾ മീൻ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വലിയ മീനുകളൊന്നും വാങ്ങിച്ചില്ല, ചെറിയ മീൻ നോക്കിയാണ് വാങ്ങിച്ചത്. ഇവിടെ അധികം വെറൈറ്റിയും കുറവായിരുന്നു, കാരണം ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് മീനുകളൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടെ അധികം വെറൈറ്റിയും കുറവായിരുന്നു. ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ മീൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതൊന്നും വാങ്ങിച്ചിടാൻ പറ്റത്തില്ല, ഇവിടെ ഗോൾഡ് ഫിഷ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ അക്വാറിയം സ്റ്റോൺസും വാങ്ങിച്ചു, അക്വാറിയത്തിൻ്റെ കല്ലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മറ്റൊന്ന് അട്രാക്ഷൻ ആക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചത്. ഓക്കെ, നമ്മളിതാ ഈ ഒരു ടേബിളിൻ്റെ പുറത്ത് നമ്മളിതെടുത്ത് വെച്ചു. നമ്മുടെ മീനൊക്കെ വാങ്ങിച്ച് നമ്മളിവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളാ ടേബിളിൻ്റെ പുറത്ത് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മളിതാ ഇതാണ് നമ്മുടെ മീൻ എന്ന് പറയുമ്പം, കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ അക്വാറിയം സ്റ്റോൺ നമ്മൾ വാങ്ങിച്ച അവിടെ നിന്ന്. വളരെ ചീപ്പർ റേറ്റിൽ തന്നെ നമുക്കിത് കിട്ടും. ഇത് ഇട്ടാൽ നല്ല രസമാണ്, നല്ല പല കളറിലുള്ള സ്റ്റോൺസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിതാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിതാ അവിടെ നമ്മുടെ വയലിറങ്ങി കുറച്ച് പായൽ പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പായൽ നമുക്ക് ആവശ്യമുണ്ട്, മുട്ടപ്പായലെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇത് തന്നെയാണ് സാധനം, ഇത് വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് മീൻ നല്ല തണുപ്പും ഓക്സിജനും ഒക്കെ കിട്ടും എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് സാധനം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം, എന്നിട്ടേ നമ്മുടെ ഫിഷ് ടാങ്കിൽ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ആദ്യം എന്താ ഈ ഒരു കല്ലൊക്കെ നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്നതാണ്, കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നാല് സൈഡിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്, നമ്മൾ കാണുന്ന നാല് സൈഡിലും ഈ ഒരു കല്ലിട്ട് കൊടുക്കുകയാണ്. കല്ല് കുറവാണ്, പക്ഷെ നമ്മൾ കുറച്ച് കല്ലേ വാങ്ങിച്ചിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ നാല് സൈഡിലും ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണാം നീല പെയിൻറ്റ് എന്തുകൊണ്ടാണ് അടിച്ചത്. നിങ്ങൾക്ക് കാണാൻ നല്ല ഒരു രസം, വെള്ളത്തിന് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാം, അതുകൊണ്ടാണ് നീല പെയിൻറ്റ് തന്നെ അടിച്ചത്. ഓക്കെ, അതാ നമ്മളെല്ലാം കല്ലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ സൈഡിലും നമ്മൾ കല്ലിട്ടിട്ടുണ്ട്. ഓക്കെ, നാല് സൈഡിലും കല്ലിട്ടതിന് ശേഷം നമ്മളിതാ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ കൂടുതലും നിങ്ങൾ കിണറ്റിലെ വെള്ളം എടുക്കാൻ ശ്രമിക്കുക, അതാണ് നല്ലത്. മീനൊക്കെ എപ്പോഴും കിണർ വെള്ളമാണ് നല്ലത്. പൈപ്പിലെ വെള്ളം ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് വരുന്നുണ്ട്, അത് അതിനത്ര നല്ലതല്ല. സോ നമ്മളിത് ആ കിണറ്റിലെ വെള്ളം എടുത്തിരിക്കുകയാണ്. ഓക്കെ, അതാ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്കവിടെ കാണാൻ പറ്റും ആ ഒരു നീല കളറിൽ നല്ല രീതിയിൽ ഒരു ഭംഗിയുണ്ട്, ആ ഒരു വെള്ളം കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഇത് നമ്മളൊരു ഡി സി എയർ പമ്പാണ് എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ മോട്ടറാണ്. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു USB ഇത് വെച്ച് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പവർ ബാങ്ക് വെച്ച് പ്രവർത്തിപ്പിക്കാനുള്ള രീതിയിൽ നമുക്ക് ആ ഒരു എയർ പമ്പ് സോൾഡർ ചെയ്ത് നമ്മളെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒട്ടിച്ചതിന് ശേഷം ഇതുപോലൊരു ട്യൂബ് അതിൽ കയറ്റിയിട്ട് നമ്മൾ നമ്മുടെ മീനൊക്കെ ഓക്സിജൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചതാണ് ഈ ഒരു പമ്പ്. ഓക്കെ, അതാ നമ്മൾ വെള്ളത്തിനകത്തോട്ടിട്ടതിന് ശേഷം ഒന്ന് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അതാ ഇത്രയേ ഉള്ളു സെറ്റപ്പ്, വലിയ സെറ്റപ്പൊന്നും ഇല്ല നമ്മുടെ ഓക്സിജൻ. ഓക്കെ, അതാ നമ്മുടെ ഇത് ഓൺ ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ അത് വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മീനുകളെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചരിച്ചങ്ങിടെയാണ് മീന് ചിലപ്പോൾ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്തങ്ങ് ഇടുന്നത്. ഓക്കെ, നമ്മളെ മീനുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ മീനുകളെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒരു മീനുകൾ ഈ ഒരു പെയിൻറ്റിൻ്റെ ഇത്
അതിന് ഒട്ടും ഇഷ്ടമല്ല. സോ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ വെള്ളം കെട്ടി നിർത്തി കളഞ്ഞിട്ട് വേണം ഇടാൻ. അതിൻ്റെ പെയിൻറ്റിൻ്റെ മണം ഉണ്ടാവാനേ പാടില്ല. ഓക്കെ, പെയിൻറ്റിൻ്റെ മണം ഇല്ലാതെ വേണം നിങ്ങൾ മീനുകളെ ഇടാൻ. അപ്പോൾ നമ്മളിതാ എല്ലാ മീനുകളെയും പിടിച്ചിട്ടിട്ടുണ്ട്. ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്, അതിനെ കൂടെ പിടിക്കാം. ഓക്കെ, അതിനെ കൂടെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയി. ഓക്കെ, ഈ ഒരു അക്വാറിയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ഈ ഒരു അക്വാറിയം നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോവാം. നല്ല ലൈറ്റ് വെയ്റ്റ് ആണ്, PVC ആയതുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് ആണ്. മീനുകൾക്ക് നല്ല ഓടിക്കളിക്കാൻ നല്ല സ്ഥലമുണ്ട് അതിനകത്ത്. മാത്രമല്ല, ഇത് ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ അക്വാറിയം സ്റ്റോണൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടെങ്കിൽ നല്ല വളരെയധികം സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒട്ടും ചിലവില്ലാതെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു അക്വാറിയം. അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് ഒരു മുട്ടപ്പായൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് എങ്ങനെ ഇരിക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ഭാഗം മാത്രമാണ് കുറച്ചധികം പാട് വന്നത്, ബാക്കി എല്ലാം വളരെയധികം എളുപ്പമാണ്. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ നമ്മൾ മീൻ അന്വേഷിച്ച് പോയിട്ട് ഈ മീനെ കിട്ടിയുള്ളൂ. ഇപ്പോൾ എന്താ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് കടയൊന്നും ഇല്ല, ഇവിടെ കടയൊന്നും തുറന്നിട്ടില്ല അക്വാറിയം ഒന്നും. അപ്പോൾ നമ്മൾ ഉള്ളതാണ് എടുത്തത്. മാത്രമല്ല വലിയ മീൻ നമ്മൾ വാങ്ങിച്ചില്ല, എല്ലാം ചെറിയ മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ വാങ്ങിച്ചിട്ടെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഉള്ള PVC പൈപ്പ്, 4-ഇഞ്ചിൻ്റെ PVC പൈപ്പൊക്കെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വളരെയധികം എളുപ്പവും നല്ല രസമാണ് കാണാൻ. നീല കളറൊക്കെ പെയിൻ്റ് അടിച്ചിരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുള്ള ആ വെള്ളം കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ ഇതിൽ കിട്ടില്ലായിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.